നമസ്കാരം, വിനിയാണ്. ഇന്ന് നമ്മൾ വേറൊരു പാലക്കാടൻ രീതിയിലുള്ള ഒരു ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുരുമുളക് ജീരക ദോശ കേട്ടോ. അപ്പം പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പ് പച്ചരി, 1/2 കപ്പ് തേങ്ങ, കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം. കുരുമുളകും ജീരകവും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഞാൻ രണ്ടും ഓരോ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരയ്ക്കുക. അപ്പോൾ ഇതാ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് പുളിക്കുകയും വേണ്ട, ഒന്നും ചെയ്യാനില്ല, അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. കണ്ടോ, ഇത് കൺസിസ്റ്റൻസി ഇങ്ങനെ ആയിരിക്കും. നല്ല മണമാണ്. വെളിച്ചെണ്ണയിലാണ് ചുട്ടെടുക്കണത് കേട്ടുള്ളൂ. അപ്പോൾ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. നമ്മുടെ ജലദോഷമൊക്കെ വന്നാലേ ഇതാ ഈ ദോശ അങ്ങോട്ട് കഴിച്ചു നോക്കൂ. കുരുമുളകും ജീരകവും നല്ല ദോശയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് വെളിച്ചെണ്ണയാണ്. ഇതിൻ്റെ കൂടെ പ്രത്യേകത വേറൊരു കറി വേണ്ട എന്നുള്ളതാണ്. കറി കൂട്ടിയിട്ടും കഴിക്കാം, പക്ഷേ പഞ്ചസാര കൂട്ടി കഴിക്കുന്നതാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഇനി ഇതിനെ നന്നായി ആയിക്കഴിഞ്ഞതിന് ശേഷം തിരിച്ചിടുക കേട്ടോ. അപ്പോൾ തിരിച്ചിടുക, നന്നായിട്ടാവട്ടെ. ഒരു കുരുമുളകും ജീരകത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ആ ഒരു കളറോട് കൂടിയിട്ടുള്ളൊരു ദോശ ആയിട്ടുണ്ട്. ഓക്കെ, കുറച്ചൊന്ന് പദത്തിലെടുക്കണം, മൊരോന്ന് എടുക്കരുത്. ദാറ്റ്സ് ഇറ്റ്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് ഒഴിച്ചിട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്യാം.